ഹായ് വെൽക്കം ബാക്ക് ടു ജിയാസ് ഹോട്ട് പാൻ. ഞാൻ ഇന്നിവിടെ മൈക്രോവേവിൽ ഉണ്ടാക്കാവുന്ന മഗ് കേക്ക്സ് ആണ് കാണിക്കുന്നത്. 2 ടൈപ്പ് കേക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്ന് ചോക്ലേറ്റ് കേക്കും ഒന്ന് വാനില സ്പോഞ്ച് കേക്കുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മൈക്രോവേവിൽ ചെയ്തെടുക്കാം, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് സ്പോഞ്ച് കേക്കാണ്. സ്പോഞ്ച് കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തേക്കണത്. പിന്നെ ഷുഗർ 3 ടേബിൾ സ്പൂൺ, ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. മിൽക്ക് ഒരു 1/4 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. ഒരു 3 സ്പൂണൊക്കെ വേണ്ടി വരും. നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട് മിൽക്ക്. പിന്നെ ബട്ടർ 2 ടേബിൾ സ്പൂൺ വേണം. സോൾട്ടാണ് ഒരു പിഞ്ച്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ബേക്കിംഗ് സോഡ ഒരു പിഞ്ച്. ഇവിടെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ മിക്സ് ചെയ്യാൻ പോണ്. അതിലേക്ക് ഞാൻ മൈദ ഇടുകയാണ്. 4 ടേബിൾ സ്പൂൺ ആണ് പറഞ്ഞത്. 4 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചു വെച്ച ഷുഗറാണ്, അതൊരു 3 ടേബിൾ സ്പൂൺ ആണ് ഇടുന്നത്. പിന്നെ ഞാനിതിലേക്ക് നമ്മളെ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒരു പിഞ്ച്, പിന്നെ സോൾട്ട് ഒരു പിഞ്ച്. ഇത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാം. അതിലേക്ക് ഫസ്റ്റ് ഒരു എഗ്ഗാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടറാണ്. നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ബീറ്ററൊന്നും ആവശ്യമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ എഗ്ഗും ബട്ടറും ഞാൻ മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വാനില എക്സ്ട്രാക്റ്റ് ഒഴിക്കുകയാണ്. ഒരു 3-4 തുള്ളി ഒഴിച്ചു കൊടുത്തു. അത് മിക്സ് ചെയ്തു. ഇനി നമ്മൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്കാണ് ഒഴിക്കുന്നത്. ഇനി ഞാൻ ഈ മിക്സ് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ മിൽക്കാണ് ആഡ് ചെയ്തത്. 2.5 ടേബിൾ സ്പൂൺ മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് നമ്മൾ കറക്റ്റായി ആണ്. മിൽക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ വരാൻ വേണ്ടിയിട്ടാണ് അളവ് കറക്റ്റായിട്ട് ഞാൻ പറയാത്തത്. മിക്സ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് വേണ്ടി വന്നത്. ബാക്കിയൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ഒരു കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കാം. ഞാൻ കപ്പ് കാണിച്ചു തരാം. ഇതാണ് ബേക്ക് ചെയ്യുന്ന കപ്പ്. ഇതിൽ ഞാനൊന്ന് ബട്ടർ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇത് ഞാൻ കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഓവനിൽ 2 മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൂത്ത് പിക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്തു. ഞാൻ നോക്കി, നിങ്ങൾ കാണിക്കാൻ വേണ്ടി നോക്കുകയാണ്. കണ്ടോ, കറക്റ്റായിട്ട് വന്നു. അപ്പോൾ നമുക്കിനി എന്താ പറയുക, ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് നമുക്ക് അടിപൊളിയാക്കി സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കാം.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്കൊരു 1 മിനിറ്റ് മൈക്രോവേവിൽ കുക്ക് ചെയ്യുന്ന ഒരു കേക്കാണ്. അപ്പോൾ അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ മക്കൾ പെട്ടെന്നൊരു കേക്ക് വേണമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ബീറ്ററും ഒന്നും വേണ്ട, വെറുതെ സ്പൂൺ കൊണ്ട് നമുക്കെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു കേക്ക്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓൾ പർപ്പസ് ഫ്ലോറാണ്, മൈദയാണ് എടുത്തേക്കുന്നത്. പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ സോഫ്റ്റൻ ബട്ടറാണ്. തണുത്ത ബട്ടർ യൂസ് ചെയ്യരുത്, സോഫ്റ്റ് ആക്കി എടുക്കണം. പിന്നെ മിൽക്ക് ഞാനൊരു 5-6 സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് കേക്കിൻ്റെ ബാറ്റർ മിക്സ് ആകുമ്പോൾ അത് ലൂസ് അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ചിലപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ മതിയാകും. പിന്നെ കൊക്കോ പൗഡറാണ്, അതൊരു 1 ടേബിൾ സ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ചോക്ലേറ്റ് മഗ് കേക്കാണ് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയുമാണ് ഇടുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊന്തി വരും. പിന്നെ ഒരു പിഞ്ച് സോൾട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇത് ഷുഗറാണ്, ഷുഗർ പൗഡർ ഷുഗറാണ്. ഇത് 3 ടേബിൾ സ്പൂണ് ഞാൻ പൊടിച്ചതാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ ഗ്രാനുവൽ ഷുഗറിനെ പൊടിച്ചിട്ടാണിത്. അപ്പോൾ നമുക്ക് മധുരം അനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 2.5 അങ്ങനെ ഒരു രീതിയിലാണ് എടുക്കാറ്. നോക്കാം നമുക്ക് മധുരം എത്രയാണ് വേണ്ടത്. എന്നാൽ നല്ല മധുരം വേണ്ടവർക്ക് 3 ടേബിൾ സ്പൂൺ ഫുള്ളും ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാണ്. ആദ്യം ഞാൻ മൈദ എടുത്തിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ. അതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ച ഷുഗർ 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. പിന്നെ അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് സോൾട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വെറ്റ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പോണ്. മറ്റേ ഡ്രൈ എല്ലാം മിക്സായി നല്ലോണം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ സോഫ്റ്റൻ ബട്ടറാണ്. ബട്ടർ ഫ്രീസറിലൊക്കെ ഇരിക്കുന്നതൊന്നും ആഡ് ചെയ്യരുത്. എന്താ പറയുക, മൈക്രോവേവിൽ വെക്കുക അല്ലെങ്കിൽ കുറച്ചധികം നേരം പുറത്തെടുത്ത് വെച്ചിട്ട് ആഡ് ചെയ്യുക ചെയ്യണം. 2 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് മിൽക്കാണ്, നമുക്ക് അതിൻ്റെ അളവനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു. നമുക്ക് നോക്കാം, വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിന് നമ്മൾ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സിമ്പിളായിട്ട്. ഇതിലേക്ക് തരിയും കൂടെ നമുക്ക് വേണം. ഒരു 4 ടേബിൾ സ്പൂൺ ആയിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, മൈക്രോവേവ് സേഫാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കുകയാണ്. നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമുക്ക് നല്ല എന്താ പറയുക, ഒട്ടിപ്പിടിക്കാണ്ട് നന്നായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായി പുരട്ടി കൊടുത്തു. പിന്നെ ഇതിൽ ഫുള്ള് ഒഴിക്കരുത് കേട്ടോ, അതിലൊരു ഹാഫ് ഭാഗം ഒഴിക്കാവൂ, അല്ലെങ്കിൽ ഇത് നല്ലോണം പൊന്തി വരുമ്പോൾ ഓവർഫ്ലോ ആയിപ്പോവും. അപ്പോൾ ഞാനിതിൽ ഒഴിക്കട്ടെ. ഇവിടെ ഞാൻ ഇതിലേക്ക് ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. വല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. നമുക്ക് ഓവനിലേക്ക് വെക്കാം. ഞാനിവിടെ മൈക്രോവേവിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് നമ്മുടെ മഗ്. ഇനി ഞാൻ 1 മിനിറ്റ് വെക്കുകയാണ്, സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇവിടെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. 1 മിനിറ്റും ഒരു 10-15 സെക്കൻഡ് ആ റേഞ്ചിലാണ് ശരിയായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ 1 മിനിറ്റ് ആദ്യം കൊടുക്കുക, എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ എനിക്കൊരു ചെറിയ എന്താ പറയുക, ടൂത്ത് പിക്കിൽ വന്നു ചെറുതായിട്ടൊരു കളർ. അപ്പോൾ ഞാൻ പിന്നെ ഒരു 15 സെക്കൻഡ് കൂടിയും കൊടുത്തു. ഞാൻ ഇതേ ടൂത്ത് പിക്ക് ഇട്ട് നോക്കുകയാണ്. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, റെഡിയാണ്.
അപ്പോൾ നമുക്ക് ഞാനത് എടുത്ത് കാണിക്കാം, സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. നമ്മുടെ ചോക്ലേറ്റ് മഗ് കേക്കിൽ ഞാൻ കുറച്ച് ഷുഗർ പൗഡറൊക്കെ ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ സ്പൂൺ ഇട്ടിട്ട് എടുത്ത് കാണിച്ചു തരാം. കണ്ട എന്തൊരു സോഫ്റ്റ് മോയിസ്റ്റ് കേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മോയിസ്റ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടമായോ? താങ്ക് യു ഫോർ വാച്ചിങ് ജിയാസ് ഹോട്ട് പാൻ. ബൈ ബൈ.